ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വണ്ടി. ഈ വണ്ടിയുടെ ഒരു സൈഡിലെ ഫോഗ് ലാമ്പ് കത്തുന്നില്ല, റൈറ്റ് സൈഡിലെ ഫോഗ് ലാമ്പ് കത്തുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് റെഡിയാക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാൻ പറ്റും. വയർ വിട്ടതോ അല്ലെങ്കിൽ ലൈറ്റ് ബൾബ് പോയത് എന്തെങ്കിലും ആയിരിക്കും, നിസ്സാര കംപ്ലൈൻ്റ് ആയിരിക്കും. നമുക്കൊന്ന് നോക്കി നോക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് വേറൊരു വണ്ടിയിൽ നോക്കി, അപ്പോൾ അത് വർക്ക്ഷോപ്പിലൊന്നും കൊണ്ടുപോകേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്നൊരു സംഗതിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയൊന്നും നോക്കാം. ഇതിനിപ്പോൾ അധികം ടൂൾസൊന്നും ആവശ്യമായിട്ടില്ല. ഒരു 10-ൻ്റെ സ്പാനറോ അല്ലെങ്കിൽ ടീ സ്പാനറോ ഉണ്ടാകും വേറെ, സാധാ സ്പാനറായാലും കുഴപ്പമില്ല. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവറും കട്ടിംഗ് പ്ലെയറും ഇൻസുലേഷൻ ടൈപ്പും മാത്രം ഉണ്ടായാൽ മതി. ആദ്യം തന്നെ ബോണറ്റ് ഓപ്പൺ ചെയ്യാം. നമുക്കിതിൽ ഊരേണ്ട നട്ടെന്ന് പറയുന്നത് ഇവിടെ ഒരു 10-ൻ്റെ ബോൾട്ടുണ്ട്, ഈ ബോൾട്ടുണ്ട്. പിന്നെ സാധാരണ വണ്ടികളുടെ ബമ്പറിൻ്റെ അടിയിലായിട്ട് ഈ മഡ് ഫ്ലാപ്പിൻ്റെ ഭാഗത്തായിട്ട് ക്ലിപ്പുകൾ ഉണ്ടായിരിക്കും, ക്ലിപ്പോ സ്ക്രൂ എന്തെങ്കിലും ഉണ്ടായിരിക്കും. പിന്നെ വരുന്നത് ഈ ഹെഡ്ലൈറ്റിൻ്റെ അടിഭാഗത്തായിട്ടുള്ളൊരു ക്ലിപ്പാണ്. അത് നമുക്ക് ഹെഡ്ലൈറ്റ് അഴിക്കാതെ തന്നെ, ഇപ്പോൾ ഇതൊരു പഴയ വണ്ടി ആയതുകൊണ്ട് 2-3 വട്ടം ബമ്പറൊക്കെ അഴിച്ച കാരണം നമുക്കിത് ഈസി ആയിട്ട് ഹെഡ്ലൈറ്റ് ഊരാതെ തന്നെ ക്ലിപ്പ് ഊരാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ ഈ 2 ബോൾട്ട് ഊരിയിട്ടത് ക്ലിപ്പ് പിടിക്കേണ്ടി വരും. 2 സൈഡിലും ഹെഡ്ലൈറ്റിൻ്റെ അടിയിൽ ക്ലിപ്പ് ഉണ്ടായിരിക്കും. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഡ് ഫ്ലാപ്പിൻ്റെ ഉള്ളിലായിട്ട് ഒരു സ്ക്രൂവോ ക്ലിപ്പോ എന്തെങ്കിലും ഉണ്ടായിരിക്കും. അത് നമുക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ വീല് ഉള്ളിലേക്ക് സ്റ്റിയറിംഗ് ഓടിച്ചതിന് ശേഷം നമുക്കത് പിടിക്കാം. പിന്നെ വരുന്നത് ഈ ഉള്ളിലായിട്ടുള്ള ക്ലിപ്പുകളാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, അതിൻ്റെ ഉള്ളിൽ ക്ലിപ്പ് വരുന്നുണ്ട്. ഒരു ക്ലിപ്പ് തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം പുറത്ത് കാണുന്ന ഈ 10-ൻ്റെ ബോൾട്ട് അഴിക്കാം. ചെറുതായി ഒന്ന് ലൂസായതിനു ശേഷം കൈ കൊണ്ട് പിന്നെ കിട്ടാവുന്നതാണിത്. ശേഷം ഇവിടെ ക്ലിപ്പ് എന്ന് പറഞ്ഞ ഇതാണ്. ഈ ക്ലിപ്പ് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് പതുക്കെ തള്ളിയെടുക്കണം. ഇതാണ് ക്ലിപ്പ്. ഇത് പിന്നെ വളരെ ലൂസായിട്ടുള്ളൊരു ക്ലിപ്പ് ആയതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് കൈ കൊണ്ട് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിക്കണം. ചെറിയ ടെസ്റ്റർ ഉണ്ടെങ്കിലും ഉള്ളിൽ കൂടെ കൈ ഇട്ട് വിട്ടു. ഇപ്പം എൻ്റെ കയ്യിലുള്ളൊരു നീളം സ്ക്രൂ ഡ്രൈവറാണ്. അപ്പോൾ ഞാനിപ്പോൾ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്ലിപ്പ് ഇടിയിക്കാൻ പറ്റും. 2 സൈഡിൽ അങ്ങനെ ഇടിച്ചെടുക്കുക. നമ്മൾ ഒരിടത്തെ ക്ലിപ്പ് എന്ന് പറയുന്നത് ഇതാണ്, ജസ്റ്റ് ഒരു പ്രസ്സിങ് ടൈപ്പ് ക്ലിപ്പാണ്. ഈ ഒരു ക്ലിപ്പ് തന്നെയാണ് ഹെഡ്ലൈറ്റിൻ്റെ താഴെയും വരുന്നത്. ഏകദേശം എന്താ ഈ സൈഡിലായിട്ടാണ് ക്ലിപ്പ്. നമുക്ക് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പോൾ ഹെഡ്ലൈറ്റ് വരാതെ തന്നെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ക്ലിപ്പ് പിടിക്കാൻ പറ്റും. അപ്പോൾ ബമ്പറൊക്കെ ഇത്തിരി ലൂസുള്ള ബമ്പറാണെങ്കിൽ 1-2 വട്ടം അഴിച്ചിട്ടുള്ള ബമ്പറാണെങ്കിൽ അങ്ങനെ പറ്റും. അതല്ലാതാണ് ഹെഡ്ലൈറ്റ് അഴിക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റ് അഴിക്കുന്നില്ല, ഞാൻ അതിൽ ഇടയിൽ കൂടെ കുത്തിയിട്ടെടുക്കുകയാണ്. സ്ക്രൂ ഡ്രൈവർ തള്ളിയിട്ട് ആ ക്ലിപ്പ് ഇതിലെ തന്നെ ഊരെടുക്കാൻ പറ്റിയിട്ടുണ്ട്. 2 സൈഡിൽ അതുപോലത്തെ ഒരു സിംഗിൾ ക്ലിപ്പാണ് വരുന്നത്. 2 സൈഡിൽ ഹെഡ്ലൈറ്റിൻ്റെ ക്ലിപ്പൊക്കെ ഊരെടുത്തിട്ടുണ്ട്. ഇതൊരു പഴയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് ക്ലിപ്പുകളൊക്കെ കുറവാണ്. ചിലപ്പോൾ വണ്ടികൾ മോഡൽ മാറുന്നതനുസരിച്ചിട്ട് ഓരോ സൈഡിലും ക്ലിപ്പുകളൊക്കെ എണ്ണം കൂടുതലുണ്ടായിരിക്കും, കുറവുണ്ടായിരിക്കും. ഇതിലിപ്പോൾ മഡ് ഫ്ലാപ്പിൻ്റെ അവിടെയുള്ള ക്ലിപ്പുകളൊന്നും ഇല്ല, സ്ക്രൂ ഇട്ട് വെച്ചിരുന്നതാണ്, അതൊക്കെ ഊരി. അപ്പോൾ ബോൾട്ടും ക്ലിപ്പൊക്കെ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെല്ലെ നമുക്ക് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബമ്പറും കൂടെ ഊരാൻ കിട്ടും. ഒരു സ്ക്രൂ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഊരും. നമ്മുടെ ബമ്പർ ഏകദേശം ഇളകിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നേരെ നിലത്തേക്ക് വെക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പഴയ തുണിയോ ടയറോ എന്തെങ്കിലും ഇട്ടണോ, അല്ലെങ്കിൽ ബമ്പറിനാകെ സ്ക്രാച്ചസോ ഇതുപോലെ തുണി വിരിക്കുക അല്ലെങ്കിൽ ടയർ ഇടുക എന്തെങ്കിലും മതി. ഞാനിപ്പോൾ ഒരു പഴയ തുണിയാണ് വിരിച്ചിട്ടുള്ളത്. നമുക്ക് പതുക്കെ ബമ്പർ ഒന്ന് ഇറക്കി നോക്കാം. ആളുടെ ഒരു സഹായം കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കണ്ട. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒറ്റയ്ക്കാണ്, വേറെ ആരുമില്ല. എല്ലാ സൈഡിൽ നിന്നും പതുക്കെ ഇടിച്ച് പതുക്കെ തുണിയിലേക്ക് ഇങ്ങനെ വയ്ക്കാം. ഇതാണ് നമ്മുടെ 2 ഫോഗ് ലാമ്പുള്ളത്. ഇതിപ്പം പുതിയത് വെച്ചതാണ്, 1 മാസമായിട്ടുള്ളൂ. പിള്ളേണ് ഒരെണ്ണം കത്തണം. ഇത് സർവ്വസാധാരണമാണ്, നമ്മളിപ്പോൾ കമ്പനി ലൈറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങി വെച്ചതാണ്. അപ്പോൾ 1 മാസമായപ്പോൾ ഒരെണ്ണം കത്തണില്ല. അപ്പോൾ എന്താണെന്ന് അറിയാൻ ഒന്ന് അഴിച്ച് നോക്കുന്നതാണ്. നമ്മൾ കത്താത്തത് ഈ റൈറ്റിലെ ലൈറ്റാണ്. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് നോക്കാം. ഒരു 4 സ്ക്രൂ ഇടാനുള്ളൊരു സ്ലോട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഇതിലിപ്പോൾ ആകെ 3 സ്ലോട്ട് ഇട്ടിട്ടുള്ളൂ. അത് നമുക്കൊന്ന് അഴിച്ച് നോക്കാം. 3 സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ലൈറ്റ് ഊരണം. 2 സ്ക്രൂ ആണ് പ്രധാനമായിട്ട് വരുന്നത്. ഈ ഒരെണ്ണം ഇപ്പുറത്ത് വരണുണ്ട്, ഇത് 2 ഊരാം. 2 സ്ക്രൂ ഊരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് പതുക്കെ തിക്കിയെടുക്കണം. ഒരു ടൈറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ ഗ്യാപ്പിൽ ഈ സ്ക്രൂ ഇട്ട ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിൽ തിക്കിയിട്ട് നമുക്ക് പൊളിച്ചെടുക്കണം. അതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തിക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. ടെസ്റ്ററായിരിക്കും നല്ലത്, വലിയ സ്ക്രൂ തന്നെ. ഓക്കെ, അതിൻ്റെ 2 പീസാണ്.
തുറന്നു കഴിഞ്ഞ് ഇങ്ങനെയാണ് ഒരു ബൾബിലേക്ക് ഡയറക്റ്റായിട്ടൊരു വയർ കൊടുത്തിട്ടുണ്ടായിരിക്കും, പിന്നൊരു വയർ അതിൻ്റെ ക്ലാമ്പിലേക്കും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതിലിപ്പോൾ ചൂടായിട്ട് വയർ കരിഞ്ഞിട്ടൊന്നുമില്ല. നമുക്കിതിൻ്റെ ബൾബൊന്ന് ചെക്ക് ചെയ്യാം. ബൾബ് ഊരാനായിട്ട് ഈ ലോക്ക് ഇതിൽ നിന്നൊന്ന് വിടിയിക്കുക. 2 ലോക്കുണ്ട്, 2 ലോക്കും വിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൾബ് ഊരെടുക്കാവുന്നതാണ്. ബൾബ് ഊരിപ്പോൾ ബ്ലാക്ക് കളർ കാണുന്നുണ്ട്. ഇപ്പോൾ ബൾബ് പോയതാണ്. അതേ നാളുമായിട്ടില്ല, വാങ്ങിയിട്ട് 1 മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും ബൾബ് പോയി. ഇപ്പം വെള്ളം കയറിയതിൻ്റെ ആയിരിക്കും, എന്തെങ്കിലും ആയിരിക്കും. ഡ്യൂപ്ലിക്കേറ്റ് ബൾബാണ്, അതുകൊണ്ട് പെട്ടെന്ന് പോയി. നമുക്കൊക്കെ ബൾബൊന്ന് മാറ്റിയിട്ടിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാം. പുതിയ ബൾബ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഹോൾഡർ അടക്കമാണ് വരിക, വയറിങ് ഹോൾഡറൊക്കെ അതും ഉണ്ടായിരിക്കും. രണ്ടാമത് ബൾബ് വാങ്ങുമ്പോൾ അത്യാവശ്യം ഒരു ബ്രാൻഡഡ് വാങ്ങും. ഇപ്പോൾ ഓസറാമോ അല്ലെങ്കിൽ ഫിലിപ്സോ അങ്ങനത്തെ ബ്രാൻഡഡ് വാങ്ങുക. ഇതിപ്പോൾ ഒരു 40 രൂപയുള്ള ഒരു ബൾബിന്. നമുക്കിത് ഫിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കത്തിച്ച് നോക്കാം. അതിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഈ ലോക്ക് ഇട്ടതിന് ശേഷം വയറ് വീണ്ടും പഴയ ഹോളിൽ കൂടെ കടത്തി ജോയിൻ്റ് അടിക്കണം. അത് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം കത്തുന്നുണ്ടോയെന്ന്. കത്തുന്നുണ്ട്. അപ്പോൾ ബൾബിൻ്റെ പ്രോബ്ലം തന്നെയായിരുന്നു. ഓക്കെ, അപ്പുറത്ത് ഓൾറെഡി പിന്നെ കത്തുന്നതാണ്. ഓക്കെ, പഴയ പോലെ ക്യാപ്പ് ഫിക്സ് ചെയ്തതിന് ശേഷം 2 സ്ക്രൂ ഇടണം. വയറ് ജോയിൻ്റ് ചെയ്ത് കൊടുത്ത് ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിക്കണം. അതുപോലെ ജോയിൻ്റ് ചെയ്ത് ഇൻസുലേഷൻ അടിച്ച് വെക്കണം. ടേപ്പ് ചെയ്തതിന് ശേഷം പഴയ പോലെ തന്നെ നമ്മുടെ ഈ ഹോൾഡറിലേക്ക് വെക്കണം. സ്ക്രൂ ഒക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബമ്പർ നിർത്തി വെച്ചിട്ട് കത്ത് ഉണ്ടോ നോക്കാം. ജസ്റ്റ് ഒന്ന് നേരെ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബമ്പറൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, ബമ്പർ എടുത്തതിന് ശേഷം മേലേക്ക് ജസ്റ്റ് ആദ്യം ഒന്ന് കയറ്റി വയ്ക്കുക. ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ, വെറുതെ വെച്ചിട്ടുള്ളൂ. അതിലിപ്പം ഈ സ്റ്റാൻഡിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വയ്ക്കുക. അതുപോലെ 2 സ്റ്റാൻഡിൽ കയറ്റി വയ്ക്കുക. ഇവിടെ ഈ ഹോളൊക്കെ കറക്റ്റ് ചെയ്യുക. ഈ ഹോള് കറക്റ്റ് ചെയ്തതിന് ശേഷം ബോൾട്ട് ഇടുക, ഇവിടുത്തെ ക്ലിപ്പ് ഇടുക, പിന്നെ ഇവിടെ എന്തെങ്കിലും സ്ക്രൂ ഉണ്ടായിരുന്നെങ്കിൽ ഇടുക. നമ്മുടെ വണ്ടിക്കില്ല. അതുപോലെ തന്നെ ഈ സൈഡിൽ ഇപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോണറ്റൊക്കെ ഒന്ന് അടച്ച് ഒന്ന് കത്തിച്ച് നോക്കാം. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ട്. 2ഉം കത്തുന്നുണ്ട്. ഇപ്പോൾ ബൾബ് പോയതാണ്, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിലിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കിപ്പോൾ വർക്ക്ഷോപ്പിലൊക്കെ ഇപ്പോൾ ഒരു ബമ്പറൊക്കെ അയച്ച് ബൾബ് മാറണതിന് ചിലപ്പോൾ 500 രൂപ അവർ വാങ്ങും. അപ്പോൾ നമുക്കിതൊരു 40 രൂപേൻ്റെ ബൾബും വാങ്ങി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. ചിലപ്പോൾ വയറ് വിട്ടതായിരിക്കും, അല്ലെങ്കിൽ ബൾബ് പോയതായിരിക്കും. അങ്ങനെ 1-2 കംപ്ലയിൻറ്റ്സ് ഇതിൽ വരുള്ളൂ. വേറെ ഇതിലിപ്പോൾ ഒന്നും വാങ്ങാനില്ല. അപ്പോൾ ബൾബ് വാങ്ങുമ്പോൾ ഒന്ന് ഒറിജിനൽ വാങ്ങാൻ ശ്രദ്ധിക്കുക. കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയുള്ള ബൾബ് വാങ്ങാൻ ശ്രദ്ധിക്കുക. വേറെ ഇപ്പോൾ ഇതിലൊന്നുമില്ല. ഓക്കെ, ബൈ.